പ്രപഞ്ചം മനുഷ്യനെന്നും ഒരു അത്ഭുതമാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ ആ അത്ഭുതം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ഭൂമി ഉൾപ്പെടുന്ന സൗരയൂഥത്തിലെ സൂര്യൻ്റെയും മറ്റ് ഗ്രഹങ്ങളുടെയും ശബ്ദം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല അല്ലേ? എങ്കിലാ ശബ്ദങ്ങൾ ഒന്ന് കേട്ടു നോക്കൂ. ആദ്യം നമ്മുടെ സൗരയൂഥത്തിന്റെ കേന്ദ്രമായ സൂര്യന്റെ ശബ്ദം ഒന്ന് കേട്ടു നോക്കാം. സൂര്യന്റെ ശബ്ദം കേട്ടല്ലോ. ഇനി നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹവും സൂര്യൻ്റെ ഏറ്റവും അടുത്തു നിൽക്കുന്ന ഗ്രഹവുമായ മെർക്കുറിയുടെ അഥവാ ബുധൻ്റെ ശബ്ദം കേട്ടു നോക്കൂ. മെർക്കുറിയിൽ ഒരു വർഷം എന്നത് 88 ദിവസമാണ്. മെർക്കുറിക്ക് ഉപഗ്രഹങ്ങളില്ല. അടുത്തതായി വീനസ് അഥവാ ശുക്രൻ. സൗരയൂഥത്തിലെ ഏറ്റവും ചൂട് കൂടിയ ഗ്രഹമാണ് ശുക്രൻ. അവിടുത്തെ താപനില എന്നത് 465 ഡിഗ്രിയാണ്. എങ്കിൽ പോലും പണ്ട് വീനസിൽ ജീവനുണ്ടായിരുന്നുവെന്നാണ് ചില ശാസ്ത്രജ്ഞർ പറയുന്നത്. അതിനു കാരണം സൂര്യൻ്റെ വലിപ്പം വയ്ക്കലാണ്. ഓരോ 1 കോടി വർഷം കൂടുന്തോറും സൂര്യൻ്റെ പ്രകാശം 10% വർദ്ധിക്കും. പണ്ട്, അതായത് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, സൂര്യൻ ചെറുതായിരുന്നു. ഇന്ന് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള അകലവും അന്നത്തെ വീനസിൽ നിന്ന് സൂര്യനിലേക്കുള്ള അകലവും ഏകദേശം തുല്യമായിരുന്നു. അപ്പോൾ അന്നത്തെ വീനസിൽ ജലത്തിന് ദ്രാവക രൂപത്തിൽ നിലനിൽക്കാൻ കഴിയുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. ജലമുണ്ടെങ്കിൽ അവിടെ ബാക്ടീരിയകൾ പോലുള്ള സൂക്ഷ്മജീവികളെങ്കിലും ഉണ്ടാവില്ലേ? ഇതാണ് ഒരു കാരണം. പിന്നെ എങ്ങനെ വീനസ് ഇന്നത്തെ പോലെയായി എന്ന് ചോദിച്ചാൽ, വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ സൂര്യൻ വലുതായി. അതോടെ വീനസ് സൂര്യനോടടുത്തു. അതോടുകൂടി വീനസിന് സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന റേഡിയേഷന്റെയും താപത്തിന്റെയും അളവ് കൂടി. അതോടെ വീനസ് ഒരു ചുട്ടുപഴുത്ത ഗ്രഹമായി മാറി. ഇത്രയും മാറ്റങ്ങൾ സംഭവിച്ച നമ്മുടെ അയൽവാസിയായ വീനസിന്റെ ശബ്ദമൊന്ന് കേട്ടാലോ? ഭൂമിയിലെ ശബ്ദം നമുക്ക് കേൾക്കാവുന്നതേയുള്ളൂ. എങ്കിലും ബഹിരാകാശത്ത് നിന്ന് ഭൂമിയുടെ ശബ്ദം റെക്കോർഡ് ചെയ്തത് ഒന്ന് കേട്ടാലോ? ഭാവിയിൽ മാർസിലേക്ക് മനുഷ്യനെ എത്തിക്കുമെന്നൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. പിന്നെ മാർസിനെ നിരീക്ഷിക്കാൻ അയച്ച പെർസെവറൻസിനെ കുറിച്ചും. പെർസെവറൻസ് മാർസിന്റെ ഉപരിതലത്തിൽ ഇറങ്ങി. ഈ ചിത്രം പെർസെവറൻസ് എടുത്തതാണ്. എന്നാൽ പിന്നെ നമുക്ക് മാർസിന്റെ ശബ്ദമൊന്ന് കേട്ടാലോ? സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹവും സൗരയൂഥത്തിലെ മറ്റെല്ലാ ഗ്രഹങ്ങളുടെയും മാസിന്റെ 2.5 മടങ്ങ് മാസുള്ള ഗ്രഹവുമായ വാതക ഭീമൻ ജൂപ്പിറ്ററിന്റെ ശബ്ദം ഒന്ന് കേട്ടാലോ?
ജൂപ്പിറ്ററിലെ ദ ഗ്രേറ്റ് റെഡ് സ്പോട്ട് പ്രശസ്തമായ ഒരു വലിയ ചുഴലിക്കാറ്റാണ്. കാലങ്ങൾ കഴിയുമ്പോൾ അതിൻ്റെ വലിപ്പവും കുറഞ്ഞു വരികയാണ്. ജൂപ്പിറ്ററിന് വലയങ്ങളുണ്ട്, പക്ഷേ അത് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനാവില്ല. ജൂപ്പിറ്ററിൻ്റെ ഏതാണ്ട് പകുതി വലുപ്പമുണ്ടെങ്കിലും ജൂപ്പിറ്ററിൻ്റെ 1/3 മാസേ സാറ്റേണിനുള്ളൂ. സൗരയൂഥത്തിലെ ഏറ്റവും കൂടുതൽ വലയങ്ങളും ഉപഗ്രഹങ്ങളുമുള്ളത് സാറ്റേണിനാണ്. ജൂപ്പിറ്ററിനെ പോലെ ശനിയും ഒരു വാതക ഭീമൻ ഗ്രഹമാണ്. അതായത് അന്തരീക്ഷവും പ്രതലവും തിരിച്ചറിയാൻ കഴിയാത്ത വിധം കൂടിക്കലർന്ന് കിടക്കുന്ന ഗ്രഹങ്ങൾ. ശനിയുടെ ശബ്ദം ഇങ്ങനെയാണ്. ഗ്രീക്ക് കഥകളിലെ ആകാശത്തിൻ്റെ ദേവനാണ് യുറാനസ്. യുറാനസിനും ജൂപ്പിറ്ററിൻ്റെ പോലെ വലയങ്ങളുണ്ട്, പക്ഷേ ഈ വലയങ്ങളും നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനാവില്ല. യുറാനസ് ഒരു ഐസ് ജെയിന്റ് പ്ലാനറ്റാണ്, അതായത് മുഴുവൻ മഞ്ഞ് നിറഞ്ഞ ഗ്രഹം. യുറാനസിൻ്റെ അന്തരീക്ഷത്തിലുള്ള മീഥെയ്നാണ് യുറാനസിന് നീല നിറം നൽകുന്നത്. സൗരയൂഥത്തിലെ ഏറ്റവും തണുത്ത ഗ്രഹമാണ് യുറാനസ്. അവിടുത്തെ താപനില -317 ഡിഗ്രിയാണ്. മഞ്ഞുഭീമനായ ആ നീലഗ്രഹത്തിൻ്റെ ശബ്ദമൊന്ന് കേട്ടു നോക്കൂ. യുറാനസിനെ പോലെ നെപ്റ്റ്യൂണും ഒരു ഐസ് ജെയിന്റ് ഗ്രഹമാണ്. സൂര്യനോട് ഏറ്റവും അകലെ നിൽക്കുന്ന ഗ്രഹമായ നെപ്റ്റ്യൂണിനും യുറാനസിനെ പോലെ വലയങ്ങളുണ്ട്, പക്ഷേ ഈ വലയങ്ങളും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനാവില്ല. നെപ്റ്റ്യൂണിനും അന്തരീക്ഷത്തിലുള്ള മീഥെയ്നാണ് നീല നിറം നൽകുന്നത്. വലിപ്പത്തിൽ യുറാനസിനേക്കാൾ ചെറുതാണെങ്കിലും നെപ്റ്റ്യൂണിന് യുറാനസിനേക്കാൾ മാസുണ്ട്. സൗരയൂഥത്തിലെ ഏറ്റവും വേഗത കൂടിയ കാറ്റും നെപ്റ്റ്യൂണിലാണ്. അതിൻ്റെ വേഗത 2000 km/h ആണ്. ഭൂമിയിൽ ഇതുവരെ സംഭവിച്ചതിൽ വെച്ച് ഏറ്റവും വേഗത കൂടിയ കാറ്റ് 1996 ഏപ്രിൽ 10 ഓസ്ട്രേലിയയിലെ ബാരോ ഐലൻഡിൽ ഉണ്ടായ കാറ്റാണ്. അതിൻ്റെ വേഗത 408 km/h ആണ്. എങ്കിൽ പിന്നെ നെപ്റ്റ്യൂണിലെ കാറ്റിൻ്റെ വേഗത ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. നെപ്റ്റ്യൂണിലെ ഒരു വർഷം എന്നത് ഭൂമിയിലെ 165 വർഷമാണ്. നെപ്റ്റ്യൂണിനെ കണ്ടുപിടിച്ചതിന് ശേഷം ആകെ ഒരു പ്രാവശ്യം മാത്രമേ നെപ്റ്റ്യൂൺ സൂര്യനെ വലം വെച്ചിട്ടുള്ളൂ. യുറാനസിൻ്റെ ഇരട്ടയായ നെപ്റ്റ്യൂണിൻ്റെ ശബ്ദമൊന്ന് കേട്ടാലോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക.